ലോകം കീഴടക്കിയ സംരംഭകനാണ് റിച്ചാർഡ് ബ്രാൻസൺ. ഭൂമിയിൽ മാത്രമല്ല ആകാശത്തും തന്റെ വ്യവസായ സാമ്രാജ്യം സൃഷ്ടിക്കാൻ സ്പേസ് ടൂറിസം കമ്പനി ആരംഭിച്ച സംരംഭകൻ. 400 കമ്പനികളുടെ ഉടമ, സ്വന്തമായി ഒരു ട്രെയിൻ കമ്പനി, വിമാന കമ്പനി, മൊബൈൽ ഫോൺ കമ്പനി, 30 രാജ്യങ്ങളിലായി പടർന്നു പന്തലിച്ച വ്യവസായ സാമ്രാജ്യത്തിനുടമ. ഇതൊക്കെയാണ് റിച്ചാർഡ് ബ്രാൻസൺ. ബ്രിട്ടനിലെ സമ്പന്നരുടെ പട്ടികയിൽ 4ാം സ്ഥാനത്താണ് റിച്ചാർഡ് ബ്രാൻസൺ. ലോകത്തെ മികച്ച 10 സംരംഭകരിൽ ഒരാളായ വിർജിൻ ഗ്രൂപ്പിന്റെ ഉടമയായ റിച്ചാർഡ് ബ്രാൻസന്റെ ജീവിതം നമ്മെ വിസ്മയിപ്പിക്കുന്നതും ആവേശം കൊള്ളിക്കുന്നതുമാണ്. ഒരു ബാരിസ്റ്ററായിരുന്ന എഡ്വേർഡ് ജെയിംസ് ബ്രാൻസന്റെയും ഈവ് ഹാൻലി ബ്രാൻസന്റെയും മൂത്ത മകനായി 1950 ജൂലൈ 18 ലണ്ടനിലാണ് റിച്ചാർഡ് ജനിച്ചത്. ഒരു ചെറിയ സംഗീത റെക്കോർഡുകളുടെ കടയിൽ നിന്നാരംഭിച്ച് 30 രാജ്യങ്ങളിലായി പടർന്നു പന്തലിച്ച വ്യവസായ സാമ്രാജ്യത്തിന്റെ സാരഥി സ്കൂൾ പഠനം പോലും പൂർത്തിയാക്കിയിട്ടില്ല. പഠന വൈകല്യമുള്ള വ്യക്തിയായിരുന്നു റിച്ചാർഡ്. എന്നാൽ ഇത് തിരിച്ചറിയാതെ അദ്ദേഹത്തെ മണ്ടനെന്നും കഴിവില്ലാത്തവനെന്നും വിളിച്ച് അധ്യാപകരും കുട്ടികളും പരിഹസിച്ചു. എന്നാൽ എല്ലാവരോടും ഹൃദ്യമായി ഇടപഴകാനും പെരുമാറാനും ചെറുപ്പം മുതൽ തന്നെ റിച്ചാർഡിന് ഒരു പ്രത്യേക കഴിവുണ്ടായിരുന്നു. ഈ കഴിവാണ് പിന്നീട് അദ്ദേഹത്തെ വ്യവസായ ലോകത്ത് ചുവടുറപ്പിക്കാനും ഉയരങ്ങൾ കീഴടക്കാനും സഹായിച്ചത്. പഠന മേഖലയിലെ വൈകല്യം അദ്ദേഹത്തെ സ്കൂളിൽ നിന്ന് പിൻവാങ്ങാൻ നിർബന്ധിതനാക്കി. ഹൈസ്കൂളിൽ പഠനം അവസാനിപ്പിച്ചു. എങ്കിലും കഠിനാധ്വാനത്തിലൂടെ അദ്ദേഹം വ്യവസായ സാമ്രാജ്യം കെട്ടിപ്പടുത്തു. സ്കൂൾ പഠനത്തിന്റെ അവസാന നാളുകളിൽ ഒരു മാഗസിൻ ആരംഭിച്ചു. അതിലെ പരസ്യങ്ങളിൽ നിന്ന് ലഭിച്ച വരുമാനം ഉപയോഗിച്ച് 1972 ഓക്സ്ഫോർഡ് ഷയറിൽ വിർജിൻ റെക്കോർഡ്സ് എന്ന പേരിൽ ഒരു റെക്കോർഡിംഗ് സ്റ്റുഡിയോ റിച്ചാർഡ് ആരംഭിച്ചു. ഒരു വിജയഗാഥയുടെ തുടക്കമായിരുന്നു ആ സ്റ്റുഡിയോ. പിന്നീട് 1980 വിർജിൻ വോയേജർ ഗ്രൂപ്പ് എന്ന പേരിൽ ഒരു ട്രാവൽസ് കമ്പനി ആരംഭിച്ചു. 1984 തന്റെ ബിസിനസ് വിപുലീകരിച്ചുകൊണ്ട് വിർജിൻ അറ്റ്ലാന്റിക് എന്ന എയർലൈൻസും വിർജിൻ മെഗാസ്റ്റോസും ആരംഭിച്ചു. 1992 ചെറിയൊരു സാമ്പത്തിക പ്രതിസന്ധിയിലൂടെ കടന്നുപോയെങ്കിലും അതിനെയും അതിജീവിച്ചു. പിന്നീട് V2 എന്ന പേരിൽ മറ്റൊരു റെക്കോർഡിംഗ് കമ്പനി ആരംഭിച്ചു. 2004 ടൂറിസം മേഖലയിലും കൈവച്ചു. ബിസിനസ് ശൃംഖല കെട്ടിപ്പടുക്കുന്നതോടൊപ്പം അദ്ദേഹം മറ്റനവധി മേഖലകളിലും ശ്രദ്ധ ചെലുത്തി. ദ റിബൽ ബില്യണർ എന്ന റിയാലിറ്റി ഷോയുടെ വിധികർത്താവായും അദ്ദേഹം ശ്രദ്ധ നേടി. വിർജിൻ ഹെൽത്ത് ബാങ്ക് ആയിരുന്നു അടുത്ത സംരംഭം. ഇത്തരം നാനാതുറകളിൽ വ്യക്തിമുദ്ര പതിപ്പിക്കുമ്പോഴും മാനുഷിക മൂല്യങ്ങൾക്ക് പ്രാധാന്യം നൽകാൻ അദ്ദേഹം ശ്രദ്ധിച്ചിരുന്നു. ഒരു ഇടത്തരം കുടുംബത്തിൽ ജനിച്ച് സാമ്പത്തിക പ്രതിസന്ധികളിലൂടെ കടന്നുപോയതുകൊണ്ട് തന്നെ പാവങ്ങളോട് പ്രത്യേക പരിഗണനയും വാത്സല്യവും ഉണ്ടായിരുന്നു. ധാരാളം ചാരിറ്റി ട്രസ്റ്റുകളുടെ രക്ഷാധികാരി കൂടിയാണ് അദ്ദേഹം. പ്രിസണേഴ്സ് എബ്രോഡ്, ഇന്റർനാഷണൽ റെസ്ക്യൂ കോപ്സ് തുടങ്ങിയവ അവയിൽ ചിലതാണ്. അദ്ദേഹത്തിന്റെ മനുഷ്യസ്നേഹ പ്രവൃത്തികളെ മുൻനിർത്തി 2007 അദ്ദേഹത്തിന് യുണൈറ്റഡ് നേഷൻസ് കറസ്പോണ്ടൻസ് അസോസിയേഷൻ സിറ്റിസൺ ഓഫ് ദി വേൾഡ് അവാർഡ് സമ്മാനിക്കുകയുണ്ടായി. 2011 അദ്ദേഹം ബഹിരാകാശ യാത്ര സംബന്ധമായി ചെയ്യുന്ന സേവനങ്ങളെ മാനിച്ച് ഇന്റർനാഷണൽ സ്പേസ് ട്രാൻസ്പോർട്ട് അസോസിയേഷൻ പുരസ്കാരം നൽകി. ഒരു കായിക പ്രേമി കൂടിയായ റിച്ചാർഡ് ഫുട്ബോൾ കളിയെ പ്രത്യേകമായി പ്രോത്സാഹിപ്പിക്കുന്നുണ്ട്. കൂടാതെ ലഹരിക്കെതിരെയുള്ള പോരാട്ടത്തിലും സജീവ സാന്നിധ്യമാണ്. പഠന വൈകല്യമുള്ള സ്കൂൾ പഠനം പോലും പൂർത്തിയാക്കാത്ത റിച്ചാർഡ് ജീവിതത്തിൽ കൈവരിച്ച നേട്ടങ്ങൾ അതിശയിപ്പിക്കുന്നതാണ്. അക്ഷരങ്ങളും അക്കങ്ങളും തനിക്ക് വഴങ്ങുന്നില്ലെന്ന് തിരിച്ചറിഞ്ഞ് സ്കൂളിൽ നിന്ന് പടിയിറങ്ങിയെങ്കിലും അതൊരിക്കലും ജീവിതത്തിൽ നിന്നുള്ള പടിയിറക്കമായിരുന്നില്ല. തന്റെ ഒരു കുറവ് മറ്റൊന്നിൽ പരിഹരിക്കാൻ അദ്ദേഹം തീരുമാനമെടുത്തു. അതിനായി കഠിനാധ്വാനം ചെയ്തു. പ്രശസ്തിയുടെയും സമ്പത്തിന്റെയും കൊടുമുടിയിലേക്ക് അദ്ദേഹത്തെ എത്തിച്ചത് അദ്ദേഹത്തിന്റെ കഠിനാധ്വാനവും ആർജവത്വവുമാണ്. ഒപ്പം തന്നെ എടുത്തു പറയേണ്ട മറ്റൊരു കാര്യം, ആളുകളുമായി ബന്ധം സ്ഥാപിക്കാനും ഇടപഴകാനും ബന്ധങ്ങൾ നിലനിർത്താനുമുള്ള അദ്ദേഹത്തിന്റെ മിടുക്കാണ്. ആ കഴിവാണ് വിർജിൻ എന്ന വൻ വ്യവസായ സംരംഭത്തിന്റെ മൂലധനം എന്ന് വേണമെങ്കിലും പറയാം. പഠനത്തിന്റെ വാതിൽ തനിക്ക് മുന്നിൽ കൊട്ടിയടച്ചപ്പോഴും പഠന വൈകല്യം തിരിച്ചറിഞ്ഞ് തന്റെ ഒപ്പം കൂടെ നിൽക്കാൻ തയ്യാറായ മാതാപിതാക്കളുടെ നല്ല മനസ്സാണ് തന്റെ വിജയത്തിലേക്കുള്ള ചവിട്ടുപടിയെന്ന് റിച്ചാർഡ് ബ്രാൻസൺ പറയുന്നു. അന്വേഷണം .com വേണ്ടി ജമീമ ജേക്കബ്. Trusted tradition of 155 years, Chemanur International Jewelers.